Kidophone. ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ട്. ആരാ ഗസ്റ്റ് എന്നറിയാവോ? ആരായിരിക്കും? ആരാ? നമ്മുടെ സാന്ത അപ്പൂപ്പ. അത് തന്നെ. ക്രിസ്മസ് കഴിഞ്ഞിട്ടുവേ സാന്ത നമ്മുടെ കൂടെ ഉണ്ട്. കണ്ട കണ്ട കണ്ട. It is Christmas. It is Christmas. And our Santa, ഇത് കണ്ടോ? Santa വന്നേക്കണ കണ്ടോ? And our Santa came in colorful red. He came in colorful red. നല്ല കളറായിട്ട് വന്നേക്കണം അല്ലേ? പിന്നെയോ സാന്ത കുറച്ച് ഗിഫ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കണം. എന്തുകൊണ്ടുവന്നു? ഗിഫ്റ്റ്. ആ ഗിഫ്റ്റ് എന്തൊക്കെയാന്ന് നമുക്കൊന്ന് നോക്കിയാലോ? സാന്തേ, എന്താ ഗിഫ്റ്റ് കൊണ്ടുവന്നേക്കണേ? നോക്കിക്കേ. കാൻഡിൽ. വാവ്. പിന്നെയോ കപ്കേക്സ്. ഓ, എനിക്ക് വയ്യ. ഇന്ന് എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നേക്കണേ. വേറൊരു സാധനം കൂടി എടുക്കുന്നുണ്ടല്ലോ. എന്താണത്? കാസ്റ്റനട്സ്. എന്താണ്? കാസ്റ്റനട്സ്. ഈ കാസ്റ്റനട്സ് വെച്ചിട്ടേ നമ്മുടെ സാന്ത അപ്പൂപ്പയെ ഒരു പാട്ട് പാടാൻ പോവാ. എന്ത് പാടണോ? ഒരു പാട്ട് നമുക്ക് പാടാം. We are clicking castanets. We are clicking castanets. We are clicking castanets. Clicking castanets. We are clicking castanets. അപ്പൊ ഇന്ന് നമ്മള് ക്രിസ്മസിന് സാന്തയുടെ കൂടെ ഏത് ലെറ്ററാ പഠിച്ചതറിയോ? ഏത് ലെറ്ററാ? സി. ഏത് ലെറ്റർ? സി. സിയുടെ സൗണ്ട് എങ്ങനെയാ വരുന്നേ? സിയുടെ സൗണ്ട് ഒന്നുകൂടി പറഞ്ഞേ. ഇതാണ് സിയുടെ സൗണ്ട്. ഓക്കെ.